ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വ്ളോഗോ കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. ഇന്ന് ഞാനൊരു DIY വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാം നമുക്കിന്ന്. അത് നമുക്ക് മെഷീൻ യൂസ് ചെയ്യാതെ കൈകൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ലൊരു പെർഫെക്ഷനിൽ എങ്ങനെ സ്ക്രഞ്ചീസ് ഉണ്ടാകാമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ കൂടെ പ്രസ് ചെയ്താൽ ഉപകാരമായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാറ്റിൻ മെറ്റീരിയലാണിത്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിത് ഓൾറെഡി ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മൾ നീളത്തിൽ ഒരു 60 സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു 10 സെൻറ്റിമീറ്റർ വീതിയിലുമാണ് ഞാനിത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ചെറിയ സ്ക്രഞ്ചീസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീതി അതിനനുസരിച്ച് കുറച്ച് കൊടുത്താൽ മതിയാകും. അപ്പം ഞാൻ ഒത്തിരി ചെറുതല്ല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നീളത്തിലും വീതിയിലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് മറിച്ചിടാം. അതായത് ഈ ഭാഗം, ഈ ഉൾഭാഗം ഇങ്ങനെ വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. വെച്ചിട്ട് നമ്മൾ സൂചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നോ കൊണ്ട് നമ്മളങ്ങ് ടൈ ചെയ്യണം. അപ്പം ഞാനിവിടെ സൂചിയാണ് എടുക്കുന്നത്. അപ്പം സൂചി എടുത്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് ഇത് ചെയ്ത് കൊടുക്കുക, പിൻ ചെയ്ത് കൊടുക്കുക. അപ്പം അതുപോലെ നമുക്ക് തയ്ക്കുമ്പം ഒപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ ഒരു 5-6 സൂചി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ കുത്തി കൊടുക്കുകയാണ്. ഞാൻ എല്ലാം ഇങ്ങനെ ടൈ ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ ഈ പിന്ന് കുത്തി ഇത്രയും സ്ഥലം ഉണ്ടല്ലോ, അപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമുക്കത് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇത് ഓപ്പൺ ആയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പോർഷൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ലെവലിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചോക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫുൾ മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് തുന്നാൻ തുടങ്ങാം, സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ അറ്റത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് തുന്നി കഴിയുമ്പോൾ നമ്മളിവിടെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന സൂചി അങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മളിത് കണ്ടിന്യൂ ചെയ്യാം. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ മാത്രം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു കത്രികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു സൂചിയോ അല്ലെങ്കിൽ കത്രികയോ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതിനെ ഉള്ളിലോട്ട് ഇതാക്കി കൊടുക്കണം. നമ്മൾ തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് കത്രികയാണ് സുഖം, എളുപ്പം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതിനിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ കത്രിക ഒന്ന് എടുക്കുക. നമ്മൾ താഴത്തോട്ട് ഇതിനെ ഒപ്പം പിടിക്കണം. ഈ അറ്റത്ത് വരുന്ന ഈ പോർഷനും അതുപോലെ തന്നെ നമ്മുടെ ഈ പോർഷനും ഒപ്പം പിടിച്ചിട്ട് നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവാം. അങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഈ നേരത്തെ ഓപ്പൺ ചെയ്ത ഈ പോർഷൻ ഉണ്ടല്ലോ, ഇതിൽ നിന്ന് നമ്മൾ ഇതിങ്ങോട്ട് പുറത്തേക്ക് വലിച്ചെടുക്കണം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഓപ്പൺ ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, ഇതുവഴി നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പിന്നെടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്നത് ഒരു 15 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. നമുക്ക് വലിപ്പം അനുസരിച്ചും നമ്മുടെ മുടിയുടെ ഇതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മളിങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ എലാസ്റ്റിക് ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ സ്റ്റിച്ച് ചെയ്താണ് വെക്കുന്നത്. എനിക്ക് ഈ എലാസ്റ്റിക് കെട്ടുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഉറപ്പിലിരുന്നോളും. ഞാനിത് രണ്ടും കൂടെ കൂട്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഉള്ളിലേക്ക് ഇങ്ങനെ വിട്ടിട്ട് നമ്മുടെ ഈ ഒരു പോർഷൻ ഓപ്പൺ ആണല്ലോ, അപ്പോൾ ഈ പോർഷൻ നമുക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒപ്പം വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്യുക.
ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് മെഷീൻ ഇല്ലാതെ തന്നെ നമുക്ക് കൈകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കാൻ പറ്റും. കുറച്ചധികം വേണം. മെഷീൻ ചെയ്യുന്നതിനേക്കാളും ഒരു 5-10 മിനിറ്റ് കൂടുതൽ ടൈം എടുക്കും. എന്നാലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.